സത്യം പറയാലോ പാപ്പ, താനിട്ടിരിക്കുന്ന പാട്ടാണോ അതോ തൻ്റെ കടലിലെ കുട്ടിൻ കടലോ ആണോ, ഏതാണ് ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാ. രണ്ടും കേട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നൊരു ചായ കുടിച്ചപ്പോ ഒരു കാര്യം ഉറപ്പിച്ചിട്ടാ പോയെ, ഇനി ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നേരം ഇവിടെ കയറി ഭക്ഷണം കഴിക്കണമെന്ന്. ഞാനേ ഒരു ഭക്ഷണ പ്രിയനാ, ഏത് നാട്ടിൽ പോയാലും അവിടെ ഉള്ള ഏറ്റവും നല്ലൊരു ഹോട്ടൽ കണ്ടുവയ്ക്കും. സാറിനെ പോലുള്ള ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ പറയുന്നതാ ഞങ്ങളുടെ ഒരു സന്തോഷം. ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാ, എങ്കിലും എനിക്ക് സന്തോഷം വരണമെന്നുണ്ടെങ്കിലേ ഇത് കഴിച്ചാൽ മാത്രം പോരാ, പപ്പന്റെ മോളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു നോവൽ ഉടുക്കി വാങ്ങിച്ചു തരണം. അയ്യോ, അവളുടെ കാര്യത്തിലൊന്നും ഞാൻ ഇടപെടാറില്ല. എന്നെ മോളാണെന്ന് ആര്യെന്ന് അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, വീട്ടിലേക്ക് വരുന്നുമുണ്ട്. രണ്ടാമതൊരു നോവൽ എഴുതാന്ന് അവൾ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. എന്റെ ആഴ്ചപ്പതിപ്പിൽ രണ്ടോ മൂന്നോ നോവൽ എഴുതി കഴിഞ്ഞാൽ ഒരാഴ്ചക്കാരം ജീവിക്കാനുള്ള പണം ഞാൻ വൃന്ദ മോക്ക് കൊടുത്തിരിക്കും. അത് ഞാൻ ഈ നളിനി ഹോട്ടലിൽ വെച്ച് പപ്പര് തരുന്ന വാക്കാ. എന്റെ സാറേ, ഞാൻ ഇന്നേ വരെ പണത്തിന്റെ പിറകെ പോയിട്ടില്ല. എന്റെ മക്കളും അങ്ങനെ തന്നെയാ. ഒരു സമയത്ത് ഈ ഹോട്ടലുകൊണ്ട് ജീവിച്ചവരാ ഞങ്ങളൊക്കെ. അന്ന് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടിട്ടേ ഉള്ളൂ. പിന്നെ പണത്തിന്റെ പേര് പറഞ്ഞ് മോളെ കയ്യിലെടുക്കാൻ നോക്കിയാൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടോ പപ്പ, വൃന്ദമോള് മനസ്സ് വെച്ചാ ഒരേ സമയത്ത് രണ്ടോ മൂന്നോ നോവൽ എഴുതാമെന്നേ ഉള്ളൂ. അവള് മനസ്സ് വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? എനിക്ക് മനസ്സ് വെക്കണമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോഴുള്ളവരൊക്കെ സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിവുള്ള കുട്ടികളാ. അവരെ പറഞ്ഞു തിരുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ മോള് വലിയൊരു എഴുത്തുകാരിയായതിനു ശേഷം എന്റെ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ തെറ്റിയിരിക്കുക. എഴുത്തുകാരെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാതെ ഞാൻ ഇപ്പൊ നിങ്ങളെപ്പോലുള്ള മാഗസിൻകാരും പത്രക്കാരും ചാനലുകാരും വന്നും പോയി നിൽക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കുക. എന്ന് വെച്ചാ നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മൾ മിണ്ടായിരിക്കുന്ന നല്ലത്. ഏതായാലും എനിക്ക് വേണ്ടി താൻ വൃന്ദമോട് സംസാരിക്കേ. എന്തായാലും ഞാൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എനിക്കൊരു നോവൽ നാല് തരുന്ന തന്നെയാ എന്റെ വിശ്വാസം. ആ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കട പാപ്പന് പുതുക്കി തന്നിരിക്കും. ഓ വേണ്ട സാറേ, നാല് പലകടിച്ച ഈ കടയാണ് ആൾക്കാരുടെ മനസ്സിലുള്ളത്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എത്രയായി? 70. ഓ അത് കഴിച്ചോ? ഓ അത് വേണ്ട. പാപ്പനെ പോലുള്ള ആൾക്കാരെ ഇന്നത്തെ കാലത്ത് കണ്ടുകിട്ടാൻ വലിയ പാടാ. എന്നാ ശരി, കേട്ടോ? ഓ കാണാം. പപ്പ, അയാൾ അത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനൊരു അച്ഛന് അതുപോലൊരു മോളുണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഏതായാലും പണം കൊണ്ട് ഇവരെ സ്വാധീനിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മറ്റെന്തെങ്കിലും മാറുമുണ്ടോ നോക്കാം. ശരി.